ഹായ് ഫ്രണ്ട്സ്, നോൺ വെജ് കഴിക്കുന്നവരുടെ ഒരു പ്രിയപ്പെട്ട വിഭവമാണ് ഇന്നത്തെ റെസിപ്പി. ചിക്കൻ ദം ബിരിയാണി. 6 പേർക്ക് സെർവ് ചെയ്യാനുള്ള ബിരിയാണിയാണ് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. സ്പൈസസ് എല്ലാം എണ്ണയിലൊന്ന് വഴറ്റിയ ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് 2.5 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതുപോലെ വെള്ളം നന്നായി വെട്ടി തിളച്ച് വരുമ്പോൾ കഴുകി വെച്ച് അരി ചേർക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം ലെമൺ ജ്യൂസ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ അരിയെല്ലാം ഒട്ടിപ്പിടിക്കാതിരിക്കാനും വേണ്ടിയാണിത്. ഇനി നന്നായി ഇളക്കിയ ശേഷം കുക്കർ അടച്ചു വെച്ച് ഒരു വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. മസാല തയ്യാറാക്കാനായി 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. കഴുകി വെച്ച ചിക്കൻ ഒരു കുക്കറിലേക്കിട്ട് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നന്നായി വേവിച്ചെടുക്കാം. മസാല തയ്യാറാക്കാനായി 1 കിലോ സവോള ചെറുതായി സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. തക്കാളി 3 എണ്ണം, 10 പച്ചമുളക്, മല്ലിയില, പുതിനയില, കറിവേപ്പില 1 കപ്പ്, 2 ഇഞ്ച് നീളമുള്ള ഇഞ്ചി, 20 വെളുത്തുള്ളി. ബിരിയാണി ദം ചെയ്യാനുള്ള പാത്രം ചൂടാക്കിയ ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായ ശേഷം അരിഞ്ഞു വെച്ചിരുന്ന സവോള ചേർക്കാം. സവോള പെട്ടെന്ന് വഴന്നു വരാനും വേണ്ടി 1 ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർക്കാം. ഇപ്പോൾ നമ്മുടെ സവോളയുടെ കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം. നമ്മുടെ സവോളയും തക്കാളിയൊക്കെ ഒന്ന് നന്നായി വഴന്നു വരുന്ന സമയത്ത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചുകൂടെ ചേർക്കാം. ഇനി ഇതിലേക്ക് പച്ചമുളക് ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. ഇവയെല്ലാം കൂടെ ഒരു 2-3 മിനിറ്റ് കൂടെ വഴറ്റിയെടുത്ത ശേഷം 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് 1 ടീസ്പൂൺ ലെമൺ ജ്യൂസും 2 ടേബിൾ സ്പൂൺ തൈരും കൂടെയാണ്. ഇതെല്ലാം കൂടെ ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ഈ ചിക്കൻ ഈ വെള്ളത്തോടു കൂടെ തന്നെ മസാലയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അവസാനമായിട്ട് നമുക്ക് 3 ടേബിൾ സ്പൂൺ ബിരിയാണി മസാല കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ മസാലയെല്ലാം ചിക്കനിലേക്ക് ഒന്ന് സെറ്റായി വരാനും വേണ്ടി ഒരു 5 മിനിറ്റ് നമുക്ക് അടച്ചു വയ്ക്കാം. അടുത്തതായി നമുക്ക് കുറച്ച് കാഷ്നട്ടും കിസ്മിസും വറുത്തെടുക്കണം. കാഷ്നട്ടിൻ്റെ കളറൊന്ന് ചേഞ്ചായി വരുന്ന സമയത്ത് തന്നെ നമുക്ക് നമ്മുടെ കിസ്മിസ് കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ കിസ്മിസിൻ്റെ കളർ ഇങ്ങനെ ചേഞ്ചായി വരുന്നുണ്ട്. ഇനി ഇത് നന്നായി വീർത്ത് വരുന്ന ഉടനെ തന്നെ നമുക്കിതിൽ നിന്നും മാറ്റിയെടുക്കാം. ഞാനിവിടെ കുറച്ച് കറിവേപ്പില കൂടെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ റൈസ് ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മസാലയും റെഡിയായി. ഇനി നമുക്കിത് ദം ചെയ്യാം. ഞാനിവിടെ മസാലയ്ക്ക് മുകളിൽ ഒരു വാഴയില വെച്ചിട്ടുണ്ട്. ഇത് നിർബന്ധമില്ല, വെച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടെ ടേസ്റ്റി ആയിരിക്കും. ഇതിലേക്ക് നമുക്ക് പകുതി റൈസ് ആദ്യം തന്നെ ഇട്ട് കൊടുക്കാം. അതിന് മുകളിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ കലർത്തിയത് കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് മല്ലിച്ചപ്പ്, പുതിന, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ശേഷം അല്പം ബിരിയാണി മസാല കൂടെ ചേർക്കാം. ഇതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ പ്രാവശ്യം ചെയ്തെടുക്കാം. ഇനി നമുക്ക് അവസാനമായിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച കാഷ്നട്ടും കിസ്മിസും കറി ലീവ്സും കൂടെ 1 ടീസ്പൂൺ നെയ്യ് കൂടെ ചേർത്ത് നമ്മുടെ ബിരിയാണി 10 മിനിറ്റ് ദം ചെയ്യാനായി വെക്കാം. ഒരു 30 മിനിറ്റ് കൂടെ അടച്ചു വെച്ച ശേഷം നമുക്ക് നമ്മുടെ ബിരിയാണി സെർവ് ചെയ്യാവുന്നതാണ്.
ഈ ചിക്കൻ ദം ബിരിയാണിയുടെ റെസിപ്പി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. താങ്ക്സ് ഫോർ വാച്ചിങ്.